ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സ്റ്റീം ചോക്ലേറ്റ് കപ്പ് കേക്ക് ആണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. എഗ്ഗ് ഒരെണ്ണം, കൊക്കോ പൗഡർ 1/2 കപ്പ്, പാല് 1 കപ്പ്, ബേക്കിംഗ് പൗഡർ 1 ടേബിൾ സ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, മെൽറ്റഡ് ബട്ടർ 2 ടേബിൾ സ്പൂൺ, 1/2 കപ്പ് ഷുഗർ, മൈദ 1 കപ്പ്. ആദ്യം നമുക്ക് കേക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി മൈദ ചേർത്ത് കൊടുക്കാം, ഷുഗർ ചേർത്ത് കൊടുക്കാം, കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, ഉപ്പ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചതാണ്, മെൽറ്റഡ് ബട്ടർ, പാൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. കപ്പ് കേക്കിന്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു മോൾഡിലേക്ക് മാറ്റാം. ഞാൻ ഇതുപോലെയുള്ള ചെറിയ മോൾഡാണ് എടുത്തിരിക്കുന്നത്. കപ്പ് കേക്കിന്റെ മോൾഡ് വാങ്ങാൻ കിട്ടും. ഞാൻ ഇതുപോലെയുള്ള ഒരു മോൾഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. മോൾഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.